നിങ്ങൾക്ക് കൈവിരലുകളുടെ കാൽ വിരലുകളുടെ ഒക്കെ ഞൊട്ട വിടുന്നത് ഇഷ്ടമാണോ? അതായത് വിരലുകൾ ഇങ്ങനെ മടക്കി പിടിച്ച് ഒരു പോപ്പിംഗ് സൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഹാബിറ്റ് ആണോ? എങ്കിൽ ഇങ്ങനെയുള്ള ഈ നക്കിൾ ക്രാക്കിംഗ് എന്ന് പറയുന്ന സംഭവം എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കിയാലോ. അതായത് നിങ്ങളുടെ ജോയിന്റിന് ചുറ്റും ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന ഒരു ആവരണമുണ്ട്. ഈ ക്യാപ്സ്യൂൾ നിങ്ങൾ വിരലുകൾ ഇങ്ങനെ മടക്കുന്ന സമയത്ത് സ്ട്രെച്ച് ആവുകയും അതിൻ്റെ ഉള്ളിലുള്ള ഗ്യാസ് അഥവാ വാക്യൂം റിലീസ് ആയിട്ട് ആ പ്രഷർ കുറഞ്ഞിട്ട് ഒരു പോപ്പിംഗ് സൗണ്ട് ആയിട്ട് പുറത്തേക്ക് വരികയും ചെയ്യും. നിങ്ങൾ ഈ ജോയിന്റ് വിടുന്ന സമയത്ത് വിരലുകൾ പൂർവ്വ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇത് നോർമൽ ആവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നക്കിൾ ക്രാക്കിങ്സ് ഉണ്ടാക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇത് വളരെ റെഗുലർ ആയിട്ട് ഒരു ഹാബിറ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ജോയിന്റുകൾ ഇഞ്ചേർഡ് ആകാം. അതുപോലെ തന്നെ ജോയിന്റിന് സ്വെല്ലിംഗ് ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം നിങ്ങൾ ഇത് ഒരു ദിവസത്തിൽ ചെയ്യാതെ വല്ലപ്പോഴും ഒക്കെ ഒരു രസത്തിന് ഒരു ഞൊട്ടയൊക്കെ വിട്ടെന്ന് വിചാരിച്ച് ഒരു കുഴപ്പവുമില്ല കേട്ടോ.